ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय नाहम प्रकाश सर्वस्य नाहम सवास्य सर्वस्य नाहम प्रकाश सर्वस्य योगमाया समावृतः योगमाया समावृतः യോഗമായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷനല്ല ആ കാരണത്താൽ ോഹിതമായ ഈ ലോകം എന്നെ ജനനമില്ലാത്തവനായും നാശമില്ലാത്തവനായും അറിയുന്നില്ല ജ്ഞാനീശ്വരി ഭാഷ്യം മായാമോഹം കൊണ്ട് അന്ധരായി തീർന്ന ജീവികൾ ഞാൻ പ്രകാശമാണെങ്കിൽ പോലും തൃഷ്ണ കാരണം എന്നെ കാണുന്നില്ല ഞാൻ അധിവസിക്കാത്ത എന്തെങ്കിലും ഈ പ്രപഞ്ചത്തിലുണ്ടോ സലിതത്വമില്ലാതെ സലിലമുണ്ടോ ആരെയാണ് വായു സ്പർശിക്കാത്തത് ആകാശത്താൽ ചുറ്റപ്പെടാത്ത എന്തെങ്കിലുമുണ്ടോ യഥാർത്ഥത്തിൽ വിശ്വം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് ഞാൻ മാത്രമാണ് അടുത്ത ശ്ലോകം वेदाकं समतीतानि समतीतानि वेदाहं समतीतानि वर्तमानानि च अर्जुन वर्तमानानि च अर्जुन भविष्याणि അല്ലയോ അർജുന കഴിഞ്ഞു പോയവരും ഇപ്പോഴുള്ളവരും വരാൻ പോകുന്നവരുമായ സകല ജീവികളെയും ഞാൻ അറിയുന്നു എന്നാൽ എന്നെ ആരും അറിയുന്നില്ല വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ച ഭൂതാനി കശ്ചന ജ്ഞാനേശ്വരി ഭാഷ്യം കഴിഞ്ഞ കാലങ്ങളിൽ ജീവിച്ചിരുന്ന എല്ലാം ജീവികളും എൻ്റെ അസ്തിത്വത്തോട് ഒന്നു ചേർന്ന് കഴിഞ്ഞു ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവയിലും ഞാൻ അധിവസിക്കുന്നു ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്നവയും എന്നിൽ നിന്ന് അന്യമല്ല യഥാർത്ഥത്തിൽ ഇതെല്ലാം വെറും വാക്കുകളാണ് എന്തുകൊണ്ടെന്നാൽ ഒന്നും തന്നെ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല മായാവിഭ്രമം കൊണ്ട് കയർ ഒരു സർപ്പമായി തോന്നുമ്പോൾ അത് കറുത്തതോ വെളുത്തതോ ചുവന്നതോ ആണെന്ന് ആർക്കും പറയാൻ കഴിയാത്തതുപോലെ അയഥാർത്ഥമായ ജീവികളെ പറ്റി ആർക്കും ഒന്നും സങ്കൽപ്പിക്കാൻ സാധ്യമല്ല അല്ലയോ പാണ്ഡുപുത്ര ഞാൻ നിത്യമായും സത്യമായും എല്ലാം ജീവികളിലും വ്യാപിച്ചിരിക്കുന്നു ഈ മുഴുവൻ സൃഷ്ടിയും രൂപം പ്രാപിച്ചിരിക്കുന്നത് മറ്റൊരു വിധത്തിലാണ് ഞാൻ അതിൻ്റെ ചരിത്രം പറയാം ശ്രദ്ധിച്ച് കേൾക്കുക इच्छाद्वेष समुत्थेन इच्छाद्वेष समुत्थेन द्वन्द्वमोहेन भारत द्वन्द्वमोहेन भारत गृह सर्वभूतानि सम्मोहम् सर्वभूतानि सम्मोहम् सर्गे यान्ति അല്ലയോ ശത്രുതാപന ഭരതകുലത്തിൽ ജനിച്ചവനെ ജനിക്കുമ്പോൾ തന്നെ ഇച്ഛയിൽ നിന്നും ദ്വേഷത്തിൽ നിന്നും ഉദ്ഭവിക്കുന്ന ശീതോഷ്ണ സുഖ ദുഖാദി ദ്വന്ദ്വങ്ങൾ നിമിത്തമുണ്ടാകുന്ന അവിവേകത്താൽ സകല പ്രാണികളും സമ്മോഹാധീനരായി തീരുന്നു ഷ്യം അഹംഭാവവും ദേഹവും കൂടി പ്രേമബദ്ധരായപ്പോൾ അവർക്ക് ഇച്ഛ എന്നൊരു പുത്രി ജനിച്ചു പ്രായപൂർത്തിയെത്തിയ അവളെ വിവാഹം ചെയ്തു കൊടുത്തു സുഖദുഃഖങ്ങൾ സന്തോഷ സന്താപങ്ങൾ തുടങ്ങിയ ദ്വന്ദ്വങ്ങൾക്ക് കാരണക്കാരനായ വ്യാമോഹം എന്നൊരു പുത്രൻ അവർക്കുണ്ടായി ഈ പുത്രനെ മുത്തച്ഛനായ അഹംഭാവം വാത്സല്യത്തോടെ രക്ഷിച്ചു വളർത്തി കാലക്രമത്തിൽ അത്യാഗ്രഹമാകുന്ന പാലുകുടിച്ച് തടിച്ചുകൊഴുത്ത അവൻ ധൈര്യത്തിൻ്റെയും ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെയും ശത്രുവായി തീർന്നു അസന്തുഷ്ടിയാകുന്ന വീഞ്ഞിൻ്റെ ലഹരിയിൽ മതിമയങ്ങിയ അവൻ ഇന്ദ്രിയസുഖങ്ങളുടെ നാലുകെട്ടിൽ കേളികളാടി ഉല്ലസിച്ചു അവൻ ഭക്തിയുടെ മാർഗത്തിൽ സംശയത്തിൻ്റെ മുള്ളുകൾ വിതച്ചു ദുഷ്കർമ്മങ്ങളുടെ ഊടുവഴികൾ തുറന്നു തന്മൂലം മോഹാധീനരായി ഐഹിക ജീവിതത്തിൻ്റെ പച്ചിലക്കൊടുകളിൽ പച്ചില കാടുകളിൽ പെട്ടുപോയ ജീവികൾ ദുരിതാനുഭവങ്ങൾ ദുരിതാനുഭവങ്ങളുടെ പീഡനമേറ്റ് ഞെരിഞ്ഞു ശ്രീ ഗുരുഭ്യോ ഗുരുഭ്യോ ഗുരുമുരുമ